മനുഷ്യനുണ്ടാക്കുന്ന വലിയ ശബ്ദങ്ങളിലൊന്നാണ് സ്നോറിങ് അല്ലെങ്കിൽ കൂർക്കം വലിക്കുക. നമ്മൾ എന്തുകൊണ്ടാണ് കൂർക്കം വലിക്കുന്നത്? നമ്മൾ ചെറുതായി മയങ്ങി പിന്നെ അഗാധമായ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ വായുടെ മുകൾ ഭാഗത്ത്, അതായത് സോഫ്റ്റ് പാലറ്റിലെ മസിൽ, നാക്ക്, ത്രോട്ട് എല്ലാം റിലാക്സ്ഡ് ആയിരിക്കും. ഈ തൊണ്ടയ്ക്കുള്ളിലൂടെ, അതായത് ത്രോട്ടിൻ്റെ ടിഷ്യൂ റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ വായു കടക്കുമ്പോൾ അത് ഭാഗികമായി ബ്രീത്തിങ്ങിനെ തടസ്സപ്പെടുത്തുന്നു. അങ്ങനെ വൈബ്രേഷൻ ചെയ്യുന്നു. അങ്ങനെയാണ് നാം കൂർക്കം വലിക്കുന്നത്. അതായത് ഈ വൈബ്രേഷൻ പുറപ്പെടുവിക്കുന്ന ശബ്ദമാണ് കൂർക്കം. നമ്മുടെ തൊണ്ടയ്ക്കുള്ളിലെ എയർവേ ഇടുങ്ങിയതാണെങ്കിൽ എയർ ഫ്ലോയുടെ ശക്തി കൂടും, ടിഷ്യൂവിൻ്റെ വൈബ്രേഷൻ കൂടും, കൂർക്കം വലിയുടെ ശബ്ദവും കൂടും. ഇതേ ഉറക്കത്തിൽ തന്നെ നമ്മുടെ പേര് ആരെങ്കിലും പറയുന്നതായിട്ട് നാം പെട്ടെന്ന് ഉണരാറുണ്ട്. എന്നാൽ രസം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഈ കൂർക്കം വലി കേട്ട് നമ്മൾ ഉണരാറില്ല, മറ്റുള്ളവരാണ് ഉണരുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഉണരാത്തത്? ഒരു സ്റ്റഡി പറയുന്നത് നമ്മുടെ ബ്രെയിനിലെ തലാമസ് നമ്മുടെ ബോധത്തിലേക്ക് വരാവുന്ന സെൻസേഷൻസിനെ ഫിൽറ്റർ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ്. കറകറ ശബ്ദമുണ്ടാക്കി കറങ്ങുന്ന ഫാനിൻ്റെ ശബ്ദം നമ്മെ ബുദ്ധിമുട്ടിക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് വരുന്ന കൂർക്കവും. ഇത് നമുക്ക് അപകടകരമല്ല അല്ലെങ്കിൽ കാര്യമുള്ളതല്ല എന്ന് തലാമസ് തിരിച്ചറിയുന്നത് കൊണ്ടാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, ബൈ.